കഴിഞ്ഞ മൂന്നാല് ദിവസമായി പാലക്കാട് യു ഡി എഫിൽ പ്രത്യേകിച്ച് കോൺഗ്രസിൽ വൻ പൊട്ടിത്തെറിയും വലിയ നാടകീയമായ നീക്കങ്ങളും ഒക്കെയാണ്. എ വി ഗോപിനാഥ് എന്ന ജില്ലയിൽ ഏറ്റവും ജനസ്വാധീനമുള്ള കോൺഗ്രസ് നേതാവ് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ കലാപക്കൊടി ഉയർത്തി. അദ്ദേഹം പഞ്ചായത്ത് ഭരണസമിതി കൂടി കോൺഗ്രസിൻ്റെ 42 വർഷത്തെ അധികാരം ഉപേക്ഷിച്ചുകൊണ്ട് പുറത്തു വരുമെന്നുള്ള ഭീഷണി വരെ മുഴക്കിയിരിക്കുമ്പോഴാണ് ഇന്ന് ഏറ്റവും നിർണായകമായ കെ സുധാകരൻ്റെ പാലക്കാട് സന്ദർശനം. കെ സുധാകരന് എ വി ഗോപിനാഥിനെ അനുനയിപ്പിക്കാൻ കഴിയുമോ? തനിക്ക് വീണ്ടും ഡി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാനുള്ള സാഹചര്യം തട്ടിത്തെറിപ്പിച്ചതിനെക്കുറിച്ചുള്ള എ വി ഗോപിനാഥിൻ്റെ പരാതി കെ സുധാകരന് പരിഹരിക്കാൻ കഴിയുമോ, ഉറപ്പ് കൊടുക്കാൻ കഴിയുമോ? അതോടൊപ്പം നമ്മളിന്ന് തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ കണ്ണൂർ മുതൽ പാലക്കാട് അടക്കം പല വടക്കൻ മേഖലകളിലെ ജില്ലകളിലും സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പാർട്ടിക്കുള്ളിൽ അമർഷം പുകയുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. വടക്കൻ കേരളത്തിലെ വാർത്തയിൽ നിന്ന് നമുക്ക് വീണ്ടും തുടങ്ങാം. ഷാജഹാൻ ചേരുന്നു റീജിയണൽ മേധാവി. ഷാജഹാൻ, ഈ എ വി ഗോപിനാഥിനെ കെ സുധാകരൻ അനുനയിപ്പിക്കാൻ കഴിയണമെങ്കിൽ എ വി ഗോപിനാഥ് ആഗ്രഹിക്കുന്ന ഒരു ഉറപ്പ് കൊടുക്കണം. അങ്ങനെ എന്തെങ്കിലും ഒരു ഫോർമുലയുമായിട്ടാണോ വരുന്നത്, അതോ ഒപ്പം ചേർത്ത് നിർത്തി ഒരു മഹാനാണെന്ന് പറഞ്ഞ് തൽക്കാലം ഗോപിനാഥിനെ തണുപ്പിക്കലായിരിക്കുമോ? സുരേഷ്, തൽക്കാലം അത്തരമൊരു നീക്കമാണ് നടത്തുന്നത്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പാലക്കാട്ട് ഈ തോണിയിൽ വെള്ളം കയറുന്ന പോലെയാണ്. അതായത് ഒരു ഭാഗത്ത് ഓട്ട അടക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് പുതിയ ഓട്ട ഉണ്ടാകുന്നു. അതായത് അവിടെ പി വി ബാലചന്ദ്രൻ എന്ന മുൻ ഡി സി സി പ്രസിഡന്റ് നേതൃത്വത്തിൽ ഇന്നലെ സമാന്തര യോഗം ചേർന്നു. അത് തൃത്താല മണ്ഡലത്തിൽ ഒരു വിമതശല്യം ഉണ്ടാക്കുമെന്നുള്ള കൃത്യമായ മുന്നറിയിപ്പോട് കൂടിയാണ് യോഗം ചേർന്നിരിക്കുന്നത്. ആ അനുനയം നടന്നിട്ടില്ല, അതൊരു പുതിയ നീക്കമാണ്. ഒപ്പം എ വി ഗോപിനാഥിൻ്റെ പ്രശ്നവും അവിടെ നിൽക്കുന്നു. അങ്ങനെ പാലക്കാട് ജില്ലയിൽ അവശേഷിക്കുന്ന രണ്ടേ രണ്ട് സീറ്റുകളിലും വിമത സാന്നിധ്യം വിമത സ്വരം ഉയർത്തുന്നു എന്നുള്ളതാണ് കോൺഗ്രസിനകത്തെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ ഒരു മേധാവിത്വമുള്ള പ്രതാപമുള്ള ജില്ലയായിരുന്നു പാലക്കാട് എന്ന് വേണം ഓർക്കാൻ. ഏതായാലും ഇപ്പോൾ ഇന്ന് 10 മണിക്കാണ് സുധാകരൻ ഗോപിനാഥ് കൂടിക്കാഴ്ച. സുധാകരൻ ഏതെങ്കിലും തരത്തിലുള്ള ഫോർമുല മുന്നോട്ട് വെക്കുമോ എന്നറിയില്ല. പക്ഷേ എന്തായാലും വയനാട്ടിൽ ചില ഫോർമുലകൾ മുന്നോട്ട് വെച്ചിരുന്നു. അവിടെയുള്ള മുൻ ഡി സി സി പ്രസിഡന്റ് ഇതേപോലെയുള്ള ഒരു വിമത സ്വഭാവം കാണിച്ചപ്പോൾ അദ്ദേഹത്തെ അവിടെ ഡി സി സി പ്രസിഡന്റ് ആക്കാം, ഒപ്പം തന്നെ റോസക്കുട്ടി ടീച്ചറെ ഒരു മറ്റൊരു സ്ഥാനാർത്ഥിയെ പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യില്ല, റോസക്കുട്ടി ടീച്ചർ വരും എന്നുള്ള ഒരു ഫോർമുലയാണ് അവിടെ വെച്ചത്. അതുപോലെ തന്നെ ഇവിടെയും അങ്ങനെ ഒരു ഫോർമുല തന്നെ മുന്നോട്ട് വെക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് തൽക്കാലം നടപ്പാകുമോ എന്ന് നമുക്കറിയില്ല. ഏതായാലും എ വി ഗോപിനാഥിനോട് മുല്ലപ്പള്ളിയും ഒപ്പം തന്നെ ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും ഇന്നലെ ഫോണിൽ സംസാരിച്ചിരുന്നു. ഇപ്പോൾ എ വി ഗോപിനാഥ് അല്പമൊന്ന് അടങ്ങിയിട്ടുണ്ട്. ഒരു പക്ഷേ അദ്ദേഹത്തിന് ഒരു പ്രതീക്ഷയുണ്ട്, അതുകൊണ്ടൊരു സമവായ സാധ്യത ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ എ വി ഗോപിനാഥാണ് ഏത് ദിവസവും നിലപാട് മാറ്റാം. മാത്രവുമല്ല സി പി എം ഒരു സീറ്റ് ഒഴിച്ചിട്ട് അദ്ദേഹത്തെ കാത്തിരിക്കുകയാണ് പാലക്കാട് സീറ്റിൽ. പക്ഷേ പാലക്കാട് സീറ്റിൽ വിജയസാധ്യതയേക്കാൾ ഉപരി അവിടെ രണ്ടാം സ്ഥാനത്തുള്ള ബി ജെ പി ജയിച്ചു കയറാനുള്ള ഒരു അവസരമാണ് എ വി ഗോപിനാഥ് വഴി ഒരുങ്ങുക എന്നുള്ളൊരു ആശങ്കയും എല്ലാ ക്യാമ്പുകളിലും ഉണ്ട്. അതുകൊണ്ട് എ വി ഗോപിനാഥും ഒരു എടുത്തുചാട്ടത്തിന് ഇപ്പോൾ മുതിരുമോ എന്ന് വ്യക്തമല്ല. ഏതായാലും എ വി ഗോപിനാഥുമായി 10 മണിക്ക് സുധാകരൻ ചർച്ച നടത്തും. സുധാകരൻ സാധാരണ നേതാക്കൾ നടത്തുന്നത് പോലെയല്ല ഒരുപക്ഷെ എല്ലാ തരത്തിലുള്ള സ്വരവും ഉപയോഗിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എ വി ഗോപിനാഥുമായുള്ള ചർച്ചയിൽ കോൺഗ്രസ് നേതൃത്വം പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്.